സുഹൃത്തുക്കളെ, എൻ്റെ പേര് തന്വി പ്രമോദ്. ഞാൻ പഠിക്കുന്നത് ഒന്നാം ക്ലാസ് ഡിയിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഓണം നാൾ വന്നു തറയിട്ടുണ്ട്. കേരളത്തിൻ്റെ ദേശോത്സവമായ ഓണം ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ് ആഘോഷിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവനുമുള്ള മലയാളികൾ ജാതി മതഭേദമില്ലാതെ ഓണം ആഘോഷിക്കുന്നു. പണ്ട് കേരളം ഭരിച്ചിരുന്ന മഹാബലി തമ്പുരാൻ തിരുവോണം നാളിൽ തന്നെ പ്രജകളെ കാണുന്നു എന്നാണ് വിശ്വാസം. മഹാബലി വരവേൽക്കാനായി അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസം നാം നമ്മുടെ വീട്ടുമുറ്റത്ത് പൂക്കളം ഒരുക്കുന്നു. ഐശ്വര്യത്തിൻ്റെയും സമ്പൽസമൃദ്ധിയുടെയും സന്ദേശം നൽകുന്ന ഓണം കേരളത്തിൻ്റെ കൊയ്ത്തുത്സവം കൂടിയുമാണ്. അതിനാൽ അന്നേ ദിവസം നമ്മളെല്ലാവരും വീടുകളിൽ ഗംഭീര സദ്യ ഒരുക്കി ഒത്തുചേരുന്നു. സന്ധ്യയുണ്ടതിനു ശേഷം നാം ബന്ധുവീടുകൾ സന്ദർശിക്കുന്നാൽ ഓണം ഒത്തൊരുമയുടെയും ഒത്തുചേരലിൻ്റെയും ആഘോഷം കൂടിയും ആകുന്നു. ഓണം എന്നാൽ നമ്മൾ കുട്ടികൾക്ക് അവധിക്കാലമാണ്. കൂട്ടുകാരുടെ ഒത്ത് കളിച്ച് നടക്കാനും പൂക്കൾ പറിക്കാനും പൂക്കളം ഒരുക്കാനുമുള്ളൊരു സന്തോഷക്കാലം. ഓണത്തിന് നമ്മൾ ഓണക്കോടി തിരിക്കുന്നു. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി വള്ളംകളി, പുലിക്കളി, വടംവലി തുടങ്ങിയ ഓണക്കളികൾ സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഇതെല്ലാം നമുക്ക് പറഞ്ഞു കേട്ട ഓർമ്മകൾ മാത്രമാകുന്നു. ഒരു വർഷത്തിലധികമായി കൊറോണ എന്ന മഹാമാരി നമ്മുടെ നാടിന് പിടികൂടിയിട്ട്. അതുകൊണ്ട് തന്നെ സമ്പൂർണമായ ആഘോഷം ഇപ്പോൾ ഓർമ്മകളിൽ മാത്രമായി. എത്രയും പെട്ടെന്ന് ഈ മഹാമാരിയിൽ നിന്ന് രക്ഷ നേടാനും എല്ലാവരും ഒത്തുചേർന്നൊരു ഓണം ആഘോഷിക്കാനും പറ്റട്ടെയെന്ന് നമുക്ക് ആഗ്രഹിക്കാം, ആശംസിക്കാം. എല്ലാവർക്കും എന്നെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി.